ഹലോ അസ്സലാമലൈക്കും, വെൽക്കം ബാക്ക് ടു ഹിസാസ് വേൾഡ്. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിംഗ് കൂടി ആയിട്ടുള്ള ഒരു ബ്രെഡ് പക്കോടൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും, കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. ഇപ്പം നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്തൊക്കെ ഈവനിങ്ങിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ബ്രെഡ് പക്കോടൻ്റെ റെസിപ്പി വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിതിവിടെ നമ്മുടെ ബ്രെഡ് പക്കോടക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിവിടെ 4 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ കുറേ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് അധികം ക്വാണ്ടിറ്റി തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 5-6 സ്ലൈസ് ബ്രെഡൊക്കെ എടുത്തോളൂ. ഇനി വേണ്ടത് ഒരു വലിയുള്ളി. അപ്പോൾ വലിയുള്ളി അത്ര കൂടുതലൊന്നും വേണ്ട, ഒന്ന് മാത്രം മതി. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് കുറച്ച് കടലപ്പൊടി വേണം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്നും വേണ്ടി വരില്ല. അതുപോലെ തന്നെ കടലപ്പൊടിൻ്റെ പകുതി 1/2 കപ്പ് ഞാൻ മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും വേണം. പിന്നെ വേണ്ടത് ഇതാ ചെറുതായി കട്ട് ചെയ്ത് വെച്ച കറിവേപ്പില, അതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും, പിന്നെ ആവശ്യത്തിന് വെള്ളവും. അപ്പോൾ ഇത്ര മതിയിട്ട്, ഇത്രയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ഉള്ളിവടക്ക് ഉണ്ടാക്കുന്ന ആ ഒരു മോഡൽ തന്നെ. ഉള്ളിവടക്ക് നമ്മൾ കുറച്ച് അധികം ഉള്ളി തന്നെ എടുക്കും. അപ്പോൾ ഇതിന് ഒരു പീസോ അല്ലെങ്കിൽ ഒരു ഉള്ളിയോ മതി. ബാക്കി നമ്മൾ ബ്രെഡാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെ ഉണ്ടത്. അപ്പോൾ ഇനി നമ്മളൊരു ബൗളിലേക്കായിട്ട് നമ്മുടെ ഈ ബ്രെഡൊക്കെ ഒന്ന് നമുക്ക് ഇതുപോലെ തന്നെ പീസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടാൽ മതി. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിലേക്കായിട്ട് നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ആ വലിയുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കായിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച കറിവേപ്പില, അതുപോലെ തന്നെ ഇഞ്ചി, നമ്മുടെ പച്ചമുളക്, പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കായിട്ട് ആവശ്യത്തിന് കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടലപ്പൊടി കുറച്ച് അധികം ചേർത്ത് കൊടുക്കുക. അതിൻ്റെ നേരെ പകുതിയൊക്കെ ആയിട്ട് നമുക്ക് ഇത് നമ്മുടെ മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഒരു രീതിയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ നമ്മൾ ആവശ്യം അത്ര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉള്ളിവടക്ക് ചെയ്തെടുക്കുന്ന അതേ ഒരു സെയിം കൺസിസ്റ്റൻസിയിലാണ് ഇതും ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ വേണ്ട നമുക്ക് കിട്ടാൻ. നമ്മുടെ ആ ബ്രെഡൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിലൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് കുറച്ചായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ നമ്മുടെ ഈ ബ്രെഡ് പക്കോട ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടാൽ ഉള്ളിൽ നന്നായിട്ട് കുക്കായി കിട്ടില്ല. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആവുന്ന ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആവുന്നത് വരെ. അപ്പോൾ നമ്മുടെ ബ്രെഡ് പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതുപോലെ വേണം കിട്ടാൻ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള മാവൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ബ്രെഡ് പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു 4 മണി സ്നാക്ക് തന്നെയാണ് നമ്മുടെ ഈ ബ്രെഡ് പക്കോട. വളരെ സിമ്പിളായിട്ട് നമ്മൾ കണ്ടല്ലോ, കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. ഒരു ബ്രെഡ് വീട്ടിലുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാനും പറ്റും. നമ്മുടെ ഉള്ളിവടൻ്റെ ആ ഒരു മോഡൽ തന്നെയാണ്. എന്നാലും ആ ബ്രെഡിൻ്റെ ഒക്കെ ഒരു ആ മധുരം ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി നോക്കിയാലേ ഇതറിയുള്ളൂ. ഒരു ഉള്ളിവടനേക്കാളും നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഉള്ളിവടക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ കുറച്ച് അധികം തന്നെ ഉള്ളി വേണം. പക്ഷെ ഇതിന് നമുക്ക് വെറും ഒരു ചെറിയൊരു ഉള്ളി മാത്രം മതി. ബാക്കി നമ്മൾ ഇതിലേക്കായിട്ട് ബ്രെഡാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് റെഡിയാക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ സ്കൂളൊക്കെ ഉള്ള ടൈം ആയതുകൊണ്ട് തന്നെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്ക് തന്നെയാണ്. അപ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് റെഡിയാക്കി കൊടുക്കുക മക്കൾക്കൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാലും ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ.